മൈ ചാനൽ. അപ്പോൾ നേരത്തെ നിങ്ങൾ കണ്ടത് നമ്മുടെ കോളേജ് ടൂറാണ്. അപ്പോൾ ഒരു വെറ്റിനറി കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യമായ ഒരു ഘടകമാണ് ഫാമുകൾ. അപ്പോൾ നമുക്കിന്ന് പൂക്കോട് വെറ്റിനറി കോളേജിലുള്ള ഫാംസിനെ നമുക്കിന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞങ്ങളുടെ ഫാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോളേജ് സ്ഥാപിതമായ അതേ സമയത്ത് തന്നെയാണ് ഏകദേശം ഓരോ ഫാമുകളും ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ ഫാമുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ ഒരു കമേഴ്ഷ്യൽ ഫാം അല്ല. പൗൾട്രി പിന്നെയും കോഴികളെ വളർത്തുന്ന സ്ഥലം കമേഴ്ഷ്യൽ ആണെങ്കിലും ബാക്കിയൊന്നും ഇവിടെ കമേഴ്ഷ്യൽ അല്ല. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ഇൻസ്ട്രക്റ്റീവ് ഫാമിംഗ് സെറ്റപ്പാണ് ഇവിടെ നമ്മൾ പൂക്കോട് വെറ്റിനറി കോളേജിൽ സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. സോ നമുക്ക് നമ്മുടെ ഫാം വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഫാമിലേക്ക് പോകാനുള്ള വഴി. അപ്പോൾ നമുക്ക് ഓരോ ഫാം ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് ഓരോ ഫാമും ഓരോ എപ്പിസോഡായി ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പിന്നെ നിങ്ങൾക്കത് ബോറടിച്ചാലോ, കാരണം ഓരോ ഫാമിനും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതൊന്നും നമുക്കിപ്പോൾ ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഹോൾ ഫാം ടൂർ നടത്താം, ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫാം, ഇങ്ങനെയൊക്കെയാണ്. സോ അതാണ് ഇന്ന് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. സോ നമുക്ക് നമ്മുടെ ഫാമുകളിലോട്ട് പോകാം. ഇപ്പോൾ ഫാമുകളിൽ നിങ്ങൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫാം സെറ്റപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ചെയ്യാവുന്ന ഒരു ഏറ്റവും നല്ലൊരു പ്രിക്കോഷൻ മെത്തേഡാണ്. ഇപ്പോൾ ഏത് അസുഖങ്ങളും നമ്മുടെ ഫാമുകളിൽ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മളെപ്പോലെ ഇപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇവിടെ വരുന്നവരാണെങ്കിൽ കൂടി പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ ഫുഡ് ടിപ്പ് എന്ന് പറയുന്നത് ഒരു ഡിസിൻഫെക്റ്റൻ്റ് ആണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫുഡ് ടിപ്പ് ചെയ്തിട്ട് ഏതൊരു ഫാമിലും നമ്മൾ കെയർ ആവുന്നത്.
Actually, I am doing this research to reduce the aggressive behavior after weaning. So I have divided the animals into 4 groups. You can see here I have given some environmental enrichment object. There I have എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫാം ടൂറാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. സോ ജസ്റ്റ് എല്ലാ ഫാംസും ഒന്ന് അവിടെ നടന്ന് കാണാം, ഇതൊക്കെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. സോ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ, അതായത് ഇത് ഇങ്ങനെ വേണം, ഇപ്പോൾ ഒരു 1-2 കമൻറ്റ്സ് എനിക്ക് വന്നിരുന്നു ഈ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞു. അത് വരും ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ എൻ്റെ കോളേജിൻ്റെ ഫാം എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡു ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. സോ വെറ്റിനറി എന്ന് പറയുന്നത് തന്നെ ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയാണ്. അപ്പം ഞങ്ങളുടെ കോളേജ്, ഞങ്ങൾ എങ്ങനെ പഠിക്കുന്നു, ഞങ്ങളുടെ സിസ്റ്റം എങ്ങനെയാണ്, എല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ ഈ 2 വീഡിയോയിലൂടെ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. Until then, it's Brenda.